നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഭൂകമ്പമുണ്ടായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം പുലർച്ചെ 1:29 ബംഗാൾ ഉൾക്കടലിൽ ഭൂകമ്പം ഉണ്ടായത് എന്നാണ് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അധികൃതർ പറയുന്നത്. ഭൂനിരപ്പിൽ നിന്നും 70 കിലോമീറ്റർ താഴെയായിട്ടാണ് ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായത്. ഭൂമിയിൽ നിന്ന് അകലെയായതിനാലും തീവ്രത കുറവായതിനാലും മറ്റ് നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്ത് ഭൂകമ്പങ്ങളെക്കുറിച്ചും ഭൂകമ്പ സാധ്യത മേഖലകളെക്കുറിച്ചുമെല്ലാം നിരീക്ഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നോഡൽ ഏജൻസിയാണ് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി. ഭൂകമ്പ നിരീക്ഷണത്തിനായി രാജ്യത്താകെ വിവിധയിടങ്ങളിലായി 155 സ്റ്റേഷനുകളാണ് ഈ NCS-നുള്ളത്. കഴിഞ്ഞ ജൂണിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ റിക്ടർ സ്കെയിലിന് 5.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ദില്ലി, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലും ജമ്മു കാശ്മീരിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ചക്രവാത ചുഴി രൂപപ്പെട്ടതിനാൽ സംസ്ഥാനത്ത് ഇന്നും നാളെയും കൂടുതൽ മഴയുടെ സാധ്യതയും ഇപ്പോൾ തന്നെ മുന്നിലുണ്ട് എന്നതുകൂടിയാണ് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. വടക്ക് കിഴക്കൻ മധ്യപ്രദേശിനും വടക്ക് കിഴക്കൻ രാജസ്ഥാനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. നാളെയോടുകൂടി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ചക്രവാത ചുഴി കൂടി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ന് ഇടുക്കി, പത്തനംതിട്ട ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻ പിടിക്കാനുള്ള വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബറിൽ ആദ്യ 10 ദിവസം കാലവർഷം ശക്തമായതോടെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട മഴയേക്കാൾ 54% കൂടുതൽ ലഭിച്ചു. 99.9 മില്ലിമീറ്റർ മഴയ്ക്ക് പകരം 154.1 മില്ലിമീറ്റർ മഴ സംസ്ഥാനത്ത് ലഭിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഈ ദിവസങ്ങൾ ലഭിക്കേണ്ട മഴയേക്കാൾ 344% കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഈ ദിവസങ്ങൾ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലും അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഭൂകമ്പം ഉണ്ടാകുന്നു, പിന്നാലെ സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മഴയുടെ ശമനമില്ല. വീണ്ടും സംസ്ഥാനത്ത് പല ഇടങ്ങളിലും വരും മണിക്കൂറിലും മഴ പെയ്യാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്.